പലപ്പോഴും പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ ഐ സി എസ് ഇ സിലബസുകളിൽ നിന്നിട്ട് 11, 12 എത്തുമ്പോൾ പെട്ടെന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് വരുന്ന ഒരു പ്രവണത ഈ അടുത്തിടയ്ക്ക് വരുന്നുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ ഭാഗമായി നേടേണ്ട ശേഷികളെല്ലാം ശരിയായി നേടാതാണ് ഈ കുട്ടികൾ മുകളിലേക്ക് വന്നത്. ഒരു ഓൾ പാസിൻ്റെ ഒരു പ്രശ്നമൊക്കെ അവിടെ ഉണ്ട്. സി ബി എസ് ഇ വരെ വന്നു കഴിയുമ്പോൾ ഇപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്, സി ബി എസ് ഇയുടെ മാർക്ക് ഒത്തിരി കുറവായിരിക്കും കേരള സിലബസിനെ വെച്ചോ. ഗ്രേഡ് പോയിൻ്റ് ഡബ്ല്യു ജി പി എന്ന് പറയുന്ന ഒരു ഘടകം, അത് ഇൻഡെക്സ് മാർക്ക് നോക്കുമ്പോൾ എപ്പോഴും കേരള സിലബസുകാർ മുകളിൽ നിൽക്കുന്നു. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ നടക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ കേരള സിലബസിലെ ഫുൾ എ പ്ലസുകാർക്ക് മാത്രമാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോധം ഈ 12th കഴിയുമ്പോഴും മറ്റ് കോഴ്സിന് പോകേണ്ടവർക്ക് ഇങ്ങനെ മാർക്ക് കുറയാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയാകാം ഈ സി ബി എസ് ഇക്കാർ ധാരാളമായി പ്ലസ് വണ്ണിലേക്ക് ചേരാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ അഡ്മിഷൻ പലപ്പോഴും പ്രയാസമാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഗ്രേഡ് പോയിൻ്റ് അല്ലെങ്കിൽ മാർക്ക് കൂടുതൽ കേരള സിലബസ് സ്കോർ ചെയ്യുന്നു എന്നുള്ള ഒരു അനുഭവം കൊണ്ടാകാം സി ബി എസ് ഇക്കാർ ധാരാളമായി ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ എൻട്രൻസ് എക്സാമിനേഷനും ഈ ഇൻഡെക്സ് മാർക്കുണ്ട് എൻജിനീയറിങ്ങിനൊക്കെ മാർക്ക് അനുസരിച്ചാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറേ പേര് പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് ചേരാൻ വരുന്നുണ്ട്. എക്സാം പാറ്റേൺ മാത്രമാണ് ഡിഫറൻസ്. അപ്പം ആ ഒരു അതുകൊണ്ട് ആ ടെസ്റ്റ് തന്നെയല്ലേ ഇവിടെയും പഠിക്കുന്നത്. പിന്നെ ഇവിടെ അത്രയും കനത്ത ഫീസ് കൊടുക്കണ്ട, പിന്നെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. അതൊക്കെ തന്നെയാണ്. സെയിം ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും അവരുടെ ഒരു എക്സാമിൻ്റെ അപ്രോച്ച് ഡിഫറൻ്റ് ആയതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ അത്രയും തന്നെ കഷ്ടപ്പെട്ട് മാർക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ 95 ഇത്രയും പാടുപെട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് തന്നെ വാങ്ങിക്കണം എന്നുള്ളവർ സി ബി എസ് ഇ തന്നെ നിർത്തും. അത് ഒരുപക്ഷെ അവർ ഈ പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ അത് എക്സാം ചെയ്യുന്നതിന് അവരെ സഹായമാകും, പക്ഷെ മാർക്ക് അവിടെ കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ സിലബസ് സെയിം ആണെങ്കിലും എക്സാം അപ്രോച്ച് ഡിഫറൻ്റ് ആണ്. നമ്മൾ ഈ മാർക്കിന് അമിത പ്രാധാന്യം വരരുത് എന്ന് കരുതിയാണ് ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിലോട്ട് വന്നത്. പക്ഷേ അവിടെയും ഈ ഫുൾ എ പ്ലസ്കാർക്ക് കൊടുക്കുന്ന ഒരു അമിത പ്രാധാന്യം അതൊരു അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു എ പ്ലസ് കുറഞ്ഞു പോകുന്ന കുട്ടി അനുഭവിക്കുന്ന ഒരു ഒരു ശരി ഒരുപക്ഷെ ചിലപ്പം ഫുൾ എ പ്ലസ് കിട്ടിയ ആളിനേക്കാളും മാർക്ക് കൂടിയവനായിരിക്കാം. പക്ഷെ അവൻ ഇങ്ങനെ ഒരു ഗ്രേഡിങ്ങിന്റെ തലത്തിൽ വരുമ്പോൾ ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടിക്ക് സംഭവിച്ച ഒരു മാനസിക ഒരു ആഘാതം തന്നെ അവനുണ്ടായി. പക്ഷെ റീവാല്യൂഷനിൽ അവന് അതും കൂടെ കിട്ടി. പക്ഷെ അതിനു മുമ്പ് അവൻ ഒരു മോശം എന്നുള്ള ഒരു ലേബൽ അങ്ങ് വന്നു കഴിഞ്ഞു. അതുപോലെ നമ്മളിപ്പോൾ പ്രൈമറി ക്ലാസ്സുകളിൽ നടന്ന LSS USS പരീക്ഷകൾ, സ്കോളർഷിപ്പ് പരീക്ഷ, അതിനും അമിത പ്രാധാന്യം ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു അനുഭവം ഈ കഴിഞ്ഞ ദിവസം പത്രവാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയെ മൂത്ത കുട്ടി കൊന്നുകളഞ്ഞ ഒരു കേസ്. അതായത് USS കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര എന്തോ ആയി എന്ന് പറഞ്ഞാൽ അവളെ എല്ലാവരും ഇത് കണ്ടിട്ട് ഉണ്ടായ ഒരു ഈഗോ പ്രശ്നം, ഒരു 11 വയസ്സുകാരി ഒരു 14 വയസ്സുകാരി കൊന്നുകളയുക എന്നുള്ള ഒരു തലത്തിലേക്ക് ഇത്തരം ഈ ചെറിയ വിജയങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത് കൊണ്ടെത്തിക്കുന്നുണ്ട്. കുട്ടികളുടെ മാനസികാരോഗ്യം എത്രത്തോളം നമുക്ക് ആശാവഹമാണ്? ഇത്തരത്തിലുള്ള വിഷയം ഇത് ഒറ്റപ്പെട്ട ഒരു വിഷയമല്ല. ഒന്നുകിൽ ഈ ഇന്ന ഈ പരീക്ഷ കാരണത്താൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മദ്യം ഉപയോഗം, അല്ലെങ്കിൽ പ്രണയനൈരാശ്യം, അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയരായതിനു ശേഷം, ഇത്തരത്തിൽ കുട്ടികൾ കടന്നു വന്നു. നമ്മൾ നേരത്തെ അധ്യാപകരുടെ മാനസിക സമ്മർദ്ദത്തെ കുറിച്ച് പറഞ്ഞു, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. എന്താണ് അത് കറക്റ്റ് ചെയ്യാൻ അധ്യാപകർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ചില സമയങ്ങളിൽ ചില കുട്ടികൾ എന്തെങ്കിലും നമ്മൾ പ്രതികരിക്കാതിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തിരക്കും, എന്താ അതിൻ്റെ എന്തുകൊണ്ടാണ് നീ അങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഓവർ ഇത് കാണിക്കണമെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ തിരക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ ക്ലാസ് റൂമിലിരിക്കുന്ന കുട്ടികൾ ഈ ഒരു സമൂഹത്തിന് റെപ്ലിക്കയാണ്. ആ സമൂഹം എന്താണോ അതിൻ്റെ തന്നെ ഒരു പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിൽ ഇപ്പോൾ എന്താ നമ്മൾ കാണുന്നത്, എല്ലാം ഒരു ഡീമൊറലൈസേഷനും അതുപോലെ തന്നെ മൊറാലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു ഇത് കാര്യമാണ് കാണുന്നത്. അപ്പോൾ അവിടെ അവൻ്റെ ഫാമിലിയിൽ അവൻ്റെ സമൂഹത്തിൽ കാണുന്ന എല്ലാ വൃത്തികേടുകളും അല്ലെങ്കിൽ എല്ലാ ദോഷങ്ങളും എല്ലാ നെഗറ്റീവ്സും ഇവനെ എഫക്റ്റ് ചെയ്യും. അവിടെ എഫക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ കുട്ടികളെ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ അവനെ എത്ര വരെ അതിൻ്റെ ആ അതിലെത്തിയിട്ടുണ്ട്. ഉദാഹരണം ആ ലഹരി മരുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്ന കുട്ടിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ കാര്യം അത് എന്തുകൊണ്ടത് ഉപയോഗിക്കുന്നു ചോദിച്ചാൽ ഒരു കുട്ടിയുടെ കാര്യം നമ്മൾ കണ്ടുപിടിച്ച് ഇങ്ങനെ പേരൻ്റെ അടുത്ത് ചെന്നപ്പോൾ പേരൻ്റ് അതിനൊരു പ്രശ്നമല്ല, പേരൻ്റ് എഫോഴ്സിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അവൻ്റെ ബ്രദറും അവരും അച്ഛനും ഇത് സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ബാഗിൽ അവൻ അതിനെടുത്ത് വെച്ചുകൊണ്ട് വന്ന് കുട്ടികൾക്ക് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ സമൂഹം അങ്ങനെയായി മാറി. ആ സമൂഹത്തിലെ എല്ലാ വൃത്തികേടുകളും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് കുട്ടികളിലും കാണുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല. അത് കണ്ണടച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറ
തലമുറയെല്ലാം ഇങ്ങനെ ആയി പോകും. അപ്പോൾ ആ തലമുറയെ നമുക്ക് നന്നാക്കി എടുക്കണമെങ്കിൽ ക്ലാസ് റൂമുകളിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യണം. നേരത്തെ മാഡം ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതായത് സമൂഹത്തിൽ എന്താണോ നടക്കുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ കുഞ്ഞുങ്ങളിലൂടെയും ക്ലാസ് മുറികളിലേക്ക് എത്തുന്നത് എന്നുള്ളത്. നമ്മളിപ്പോൾ നമ്മളെ വല്ലാതെ നടുക്കത്തോടുകൂടി നമ്മൾ നോക്കിക്കണ്ട ഒന്നാണ് അധ്യാപകർക്ക് നേരെ അശ്ലീല കമൻറ്റുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡൽഹിയിലത്തെ ഒരു സ്കൂളിൽ കണ്ടതുപോലെ അധ്യാപികയും മകളെയും റേപ്പ് ചെയ്യുന്നുള്ള ത്രെറ്റ് മെസ്സേജസ് അയച്ചു അയക്കുന്നത്. ഇത്തരത്തിൽ വരുന്ന വിഷയങ്ങൾ പ്രത്യേകിച്ചും അത് കൗമാരക്കാരിലും എച്ച് എസ് ലെവലിലൊക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത്. എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ സാധിക്കുക? കുട്ടിയിലുണ്ടാകുന്ന മെന്റൽ സ്ട്രഗിളിന് ഒരു പ്രധാന കാരണം സോഷ്യൽ മീഡിയാസ്. രാത്രി മുഴുവൻ ഇതിരുന്ന് കണ്ടിട്ട് വന്ന് ക്ലാസ് മുറികളിലിരിക്കുന്ന കുട്ടികൾ നമുക്ക് അവരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കൃത്യമായി കണ്ടുപിടിക്കുക എന്നുള്ള, പ്രത്യേകിച്ച് പേരൻസ് അതിൽ വിജിലൻ്റ് ആയിരിക്കണം, ടീച്ചേഴ്സും. ഇവർ ഈ എത്രമാത്രം മൊബൈലും ഫേസ്ബുക്കും ഇൻ്റർനെറ്റും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി അറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായേ മതിയാകൂ. അത് വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫ്രണ്ട്സ് കൂടുമ്പോൾ ഒന്നിച്ച് 10 കുട്ടികളിരിക്കുവാണെങ്കിൽ നമ്മൾ നോക്കിയാൽ മതി, അവരുടെ നടുക്കൊരു മൊബൈലുണ്ടാകും. അപ്പം ഇങ്ങനെ ഇരുന്ന് എപ്പോഴും മൊബൈലിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അപ്പം ഇവരെ കണ്ടെത്തി കൃത്യമായി ഇതിനെക്കുറിച്ച് നല്ല അവബോധം, ഇത് നല്ലത് കാണുന്നതിനും വേണ്ട വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതിനും സാധിക്കണം, വേണ്ടാത്തതിനെ തള്ളിക്കളയണം, വേണ്ടാത്തത് കാണരുത്, ഇത് പറഞ്ഞുള്ള നല്ല അവയർനെസ് ക്ലാസ്സുകൾ കൊടുത്താലേ മതിയാകുകയുള്ളൂ. അതിന് പ്രത്യേകിച്ച് കൗമാരക്കാരുടെ ഇടയിൽ കൗൺസിലിംഗ് ക്ലാസ്സുകൾ തന്നെ വേണം. കൃത്യമായി അത് സ്കൂളുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊരു സിലബസിൻ്റെ ഭാഗമായി കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ കൃത്യമായി അത് നടപ്പിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മാഡം, പൊതുവിൽ നമ്മൾ ഇപ്പോൾ പല വിഷയങ്ങളും സംസാരിച്ചെങ്കിലും നമ്മൾ പറയാതെ പോയൊരു വിഷയം എന്ന് പറഞ്ഞാൽ അധ്യാപകരുടെ ആരോഗ്യം എന്നുള്ളതാണ്. നിന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും വർക്ക് ലോഡ് ഹാൻഡിൽ ചെയ്യുന്ന കുട്ടികൾ, ഒരു കുട്ടിയെ നോക്കുമ്പോൾ തന്നെ പല വീട്ടിലെ അമ്മമാർ പറയും ക്ഷീണിച്ചു എന്നുള്ളത്. ആ അങ്ങനെയുള്ളപ്പോഴാണ് നിങ്ങൾ 40-45 കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നത്. ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കോട്ടെ, ബാക്ക് പെയിൻ, മറ്റുള്ള പല ഇഷ്യൂസാണ് പറയുന്നത്. എന്തൊക്കെയാണ് പൊതുവിൽ അധ്യാപകർ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളത്? നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പ്രധാനമായിട്ടും മുട്ടുവേദന എന്ന സ്ത്രീകളുടെ ഒരു പൊതുവായ പ്രശ്നമാണ്. അധ്യാപകർക്കത് കൂടുതലായി കാണുന്നു, നടുവേദന, തൊണ്ടയുടെ പ്രശ്നങ്ങൾ, ശബ്ദത്തിൻ്റെ പ്രശ്നം ഒരുപാട് അധ്യാപകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ 40 അവരുടെ ശബ്ദത്തിന് മുകളിൽ സംസാരിക്കേണ്ടി വരുന്നൊരവസ്ഥ വരുമ്പോൾ, അതുപോലെ പല സ്കൂളുകളിലും ഇരുന്ന് പഠിപ്പിച്ചുകൂടാ നിന്നാലേ കുട്ടികളുടെ പൂർണ്ണമായൊരു അറ്റൻഷൻ നമ്മളിലേക്ക് വരുത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടും മിക്കവാറും നിന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ ഈ പൊടി ചോക്ക്, പക്ഷേ ചോക്ക് ബോർഡ് എന്നുള്ളൊരു സങ്കല്പം പതിയെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സ്കൂളിലൊക്കെ മിക്കവാറും എല്ലാ ക്ലാസ്സിലും വൈറ്റ് ബോർഡായി കഴിഞ്ഞു. അപ്പോൾ പൊടി, അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും മാനസിക പിരിമുറുക്കം കൂടി ഉള്ള സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തെയും അത് നെഗറ്റീവായി ബാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു വന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഒരു ടീച്ചറിന്. ക്ലാസ്സിൽ പഠിപ്പിക്കൽ മാത്രമല്ല, ഇപ്പം ടീച്ചർ സൂചിപ്പിച്ച ക്ലറിക്കൽ വർക്ക്സ് ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മുടെ പാഠാനുബന്ധ, പണ്ട് പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ പാഠാനുബന്ധ പ്രവർത്തനങ്ങളാണ്, എക്സ്ട്രാ കരിക്കുലർ അല്ല, കോ കരിക്കുലർ ആണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ആ കരിക്കുലത്തിൻ്റെ ഭാഗം തന്നെയാണ്, അതെല്ലാം നമ്മൾ ഉൾക്കെട്ട് പറ്റൂ. ശ്രീലത ടീച്ചർ പറഞ്ഞ പോലെ ദിനാചരണങ്ങൾ, എല്ലാ ദിനാചരണങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളൊരു അധ്യാപകർ തമ്മിൽ മത്സര ബുദ്ധിയോടുകൂടി തന്നെ ക്ലാസ് അസംബ്ലിയിൽ അതൊക്കെ അവതരിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു മെൻ്റൽ സ്ട്രഗിൾ അവരുടെ ശാരീരിക പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ അധ്യാപക സമൂഹം വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്ന എന്തായിരിക്കും അതിൻ്റെ ഇഫക്റ്റ് എന്ന് നോക്കിക്കാണുന്ന ഒന്നാണ് ഖാദർ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് കൂടുതലൊന്ന് പറഞ്ഞുതരാമോ മാഡം? ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്, ഖാദർ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിൽ കുറേ നല്ല വശങ്ങളുണ്ട്, അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. അതിൽ കുറച്ച് എന്തോ ഒരു സീക്രസി ഉള്ളത് പോലെയാണ് ആ റിപ്പോർട്ട്. ആക്ച്വലി അതിൻ്റെ ഒരു ആദ്യം പ്രസ് റിലീസ് മാത്രമാണ് പുറത്തുള്ള അധ്യാപകർക്കും സമൂഹത്തിനും കാണാൻ പറ്റിയത്. അത് പാർട്ട് വണ്ണേ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളൂ. ആക്ച്വലി അങ്ങനെയല്ല വേണ്ടത്, ഇത് നമ്മളാണ് ഫേസ്, ഞങ്ങൾ അധ്യാപകരുടെ ഇടയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ വരേണ്ട സാധനം അതാണ്. ആ ബെനിഫിഷ്യറീസ് അവരറിയണം എന്താണ് എന്നുള്ളത് അറിയണം, ചർച്ച ചെയ്യണം. അത് അധ്യാപക സംഘടനകളെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്ത് ഇതൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ്സ്, ഇതൊക്കെയാണ്, ഇതൊക്കെയാണ് നെഗറ്റീവ്സ്, അല്ലെങ്കിൽ നെഗറ്റീവ്സ് നല്ല അതിനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് ഇങ്ങനെ ഒരു ചർച്ചയില്ലാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്നതിനോടാണ് അധ്യാപകരുടെ എതിർപ്പ്. അപ്പോൾ ആ ഇതിനകത്ത് കുറേ പോസിറ്റീവ്സ് കുറേ ഇപ്പോൾ ചർച്ച 2 അലസി എന്നൊക്കെയാണ് അലസി അവർ പ്രതിപക്ഷ സംഘടനകൾ ഇറങ്ങിപ്പോയൊക്കെ ചെയ്തു. അവൻ്റെയൊക്കെ പ്രധാന പ്രശ്നം പ്രതിലോമകരമായ കുറേ കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. ആ പ്രതിലോമകരമായ കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ നമുക്കതിനെ സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞു തരാൻ ഒരാളില്ല. അതുപോലെ
സാധാരണ പഞ്ചായത്തിൻ്റെ ലോക്കൽ ബോഡീസിൻ്റെ ഇൻഫ്ലുവൻസ് കൂടുതലുണ്ട് എന്നുള്ള ചില വരികളുടെ ഇടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. അത് അക്കാഡമിക് മാറ്റേഴ്സിലും അഡ്മിനിസ്ട്രേറ്റീവിൽ അവർ ഉൾപ്പെടുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ അതൊരു അക്കാഡമിക് മാറ്റേഴ്സിലൊക്കെ പഞ്ചായത്ത് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ലോക്കൽ ബോഡീസിൻ്റെ ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ ഫ്രീഡം അത് അത് കുറയുന്നു മാത്രമല്ല നമ്മുടെ ഒരു നന്നായിട്ട് ക്ലാസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ. അപ്പോൾ അവിടെ ചോദ്യം ചെയ്യാനോ ഒരു പഞ്ചായത്ത് മെമ്പറൊക്കെ വരിക അല്ലെങ്കിൽ അവർ ക്ലാസ് ഒബ്സർവ് ചെയ്യുക അങ്ങനെയൊക്കെ വരുമ്പോഴേ അധ്യാപകർക്ക് അതിൻ്റെ ഫ്രീഡം കുറയണം. നമുക്ക് നമ്മുടെ ഹയർ അതോറിറ്റി ഇമ്മീഡിയറ്റ് അതോറിറ്റി എച്ച് എം ഒ ഡി ഇ ഒ എ ഇഒ ആര് വന്നോട്ടെ അതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ മാത്രം ഉൾക്കൊള്ളേണ്ട ആൾക്കാർ ക്ലാസ് റൂമിന് ഒരു സൂപ്പർവിഷനൊക്കെ മോണിറ്ററിംഗ് ഒക്കെ വരുന്നത് അക്സെപ്റ്റ് ചെയ്യില്ല. അതൊരു കാരണവശാലും അധ്യാപകർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആശങ്ക അധ്യാപകരെ മാറ്റണം. മാറ്റിയില്ലെങ്കിൽ ഇതിന് എതിരെ എന്തായാലും പ്രതിഷേധമായിട്ട് അധ്യാപകർ വരും എന്നുള്ളത് ഉറപ്പാണ്. ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തി വികാസത്തിൽ അധ്യാപകർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അവർ തമ്മിലുള്ള ബന്ധം എന്നും ഊഷ്മളമായി തന്നെ തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.